സുപ്രസിദ്ധ നമുക്കറിയാം ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞ യേശുദാസ് അദ്ദേഹം പറയുന്നത് ഇതുവരെ സംഗീതമാകുന്ന സാഗരത്തിൽ നിന്ന് ഒരു തുള്ളി എനിക്ക് ഇതുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെന്താ വീണ്ടും പഠിക്കാൻ കിടക്കും, ഈ യുഗം ഒന്നും പഠിക്കാൻ കഴിയുന്നില്ല. അപ്പം നമ്മൾ അങ്ങനെ മനസ്സിലാക്കാൻ ഒരു കാര്യത്തിൽ പലരും കൊണ്ട് തിരുത്തി കൊടുക്കുന്ന ഇഷ്ടമല്ല. തിരുത്തുന്ന അതെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, അത് വിമർശനാത്മകമായിട്ടായിരിക്കരുത്. അവർക്ക് മനസ്സിലാണ്, അവരെ വളർത്താനാണ്, അവരെ സ്നേഹിക്കുന്നു എന്നുള്ള മനസ്സിലാണ്. വിമർശനം മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ആ വിമർശനത്തോടൊപ്പം തന്നെ അവരെ സ്നേഹത്തിലൂടെ അവർക്ക് ബോധ്യപ്പെടുത്തണം. ഒരു ഭാര്യ മനസ്സിലാകണം, എന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭർത്താവല്ല, കുറ്റപ്പെടുത്തുന്നത് ഞാൻ എനിക്ക് തിരുത്തപ്പെടാനാണ്. അങ്ങനെ തരത്തിൽ നമുക്ക് ഞാൻ 1-2-3 കാര്യങ്ങൾ ഞാനിപ്പോൾ ഇത് കൺട്രോൾ ചെയ്യുന്നതിന് 1-2 കാര്യം പറയുകയാണ്. ആ ഒരു വ്യക്തി എന്തായിരിക്കുന്നു, അവർക്ക് അതേ പറ്റത്തുള്ളൂ എന്നുള്ള ലെവലിൽ നാം അവരെ അംഗീകരിച്ച് അവരുടെ ബലഹീനതകളെ നമ്മൾ മനസ്സിലാക്കി ഈ ബലഹീനതയിൽ നിന്ന് അല്പം അവരെ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ ശ്രമിക്കാൻ കൂടെ ചെയ്യുമ്പോൾ വ്യക്തിയിൽ മാറ്റം വരിക മാത്രമല്ല, ബന്ധങ്ങളെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും.